ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഞാനിവിടെ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊക്കെ ചൂടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊരു മിക്സിയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈയോട് ചില്ലിയെടുത്താലും മതിയാവും. ഞാൻ അതേപോലെ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓവറായിട്ട് അങ്ങനെ പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 വലിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലോണം വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഈ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ചിക്കൻ്റെ ഫ്ലേവർ നല്ലോണം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റും 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ചിക്കന് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ കേക്കിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ്റെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 4 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പിൻ്റെ അടുത്തോളം പാലും അതുപോലെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും പിന്നെ പിഞ്ച് ഉപ്പും, ആവശ്യത്തിന് ഉപ്പും പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം അടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി അടിച്ചെടുത്ത ഈ ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1/4 കപ്പിൻ്റെ അടുത്തോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് അടിക്കുന്ന ടൈം തന്നെ വേണമെങ്കിൽ മൈദ ഇട്ടിട്ട് അടിച്ചെടുക്കാം. ഞാൻ ഓവർ ബീറ്റായി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ മസാല ഞാൻ ഫുള്ളും ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിനി. ഇതിൻ്റെ മേലെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചെറുതായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിനി. ബാക്കിയെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഓയിൽ ആക്കി കൊടുക്കാം. അപ്പോൾ താഴെ ഒരു പഴയ ഓട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെയാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈ കേക്കിൻ്റെ ബാറ്റർ, ചിക്കൻ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചെടുത്ത തക്കാളി ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ഇതിൻ്റെ മേലെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ മസാലയിൽ നിന്ന് കുറച്ച് മസാല ബാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലെയായിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ച കുറച്ച് ക്യാപ്സിക്കോ ഇതിൻ്റെ മേലെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 20 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കേക്ക് നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.